ഹൈട്രീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തുഷാരഗിരി വെള്ളച്ചാട്ടം. കോഴിക്കോട് ജില്ലയിലെ കോടഞ്ചേരിയിൽ സ്ഥിതി ചെയ്യുന്ന അതിമനോഹരമായ ഒരു വെള്ളച്ചാട്ടമാണ് തുഷാരഗിരി വെള്ളച്ചാട്ടം. കോഴിക്കോട് ജില്ലയിൽ ഏറ്റവും തിരക്കനുഭവപ്പെടുന്ന വിനോദസഞ്ചാര കേന്ദ്രം ഏതെന്ന് ചോദിച്ചാൽ രണ്ടാമതൊന്ന് ആലോചിക്കാതെ കിട്ടുന്ന ഉത്തരം തുഷാരഗിരി വെള്ളച്ചാട്ടം എന്നതായിരിക്കും. മഴയാണെങ്കിലും കത്തുന്ന വെയിലാണെങ്കിലും അതൊന്നും വകവെക്കാതെ സഞ്ചാരികൾ സകുടുംബം വരുന്ന ഇടങ്ങളിൽ ഒന്നാണ് കോടഞ്ചേരിയിൽ സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ തന്നെ ഏറ്റവും മികച്ച വെള്ളച്ചാട്ടങ്ങളിൽ ഒന്നായ തുഷാരഗിരി വെള്ളച്ചാട്ടം. ചുട്ടുപൊള്ളുന്ന ചൂടിൽ നിന്നും ശരീരത്തെയും മനസ്സിനെയും കുളിർപ്പിക്കുവാനായി തണുപ്പുള്ള ഇടത്തേക്ക് സഞ്ചാരികളുടെ തിക്കും തിരക്കുമാണ്. ഇക്കഴിഞ്ഞ ആഴ്ച കോഴിക്കോട് കോടഞ്ചേരിയിലെ തുഷാരഗിരി വെള്ളച്ചാട്ടത്തിൻ്റെ കാഴ്ച ആസ്വദിക്കാനായി സന്ദർശകരുടെ തിരക്കായിരുന്നു. അവധിയായതോടെ കുടുംബവുമൊത്തും അല്ലാതെയും നിരവധി പേരാണ് ഇവിടേക്ക് ഒഴുകിയെത്തിയത്. മഞ്ഞളിഞ്ഞ മലകൾ എന്ന് അർത്ഥം വരുന്ന തുഷാരഗിരി പശ്ചിമഘട്ടത്തിൻ്റെ മടിത്തട്ടിലാണ് നിലകൊള്ളുന്നത്. പ്രകൃതി ഭംഗി കൊണ്ട് അനുഗ്രഹീതമായ ഇവിടം ധാരാളം വനസമ്പത്ത് കൊണ്ട് പേരുകേട്ട ഇടം കൂടിയാണ്. ഇരട്ടമുക്ക്, മഴവിൽച്ചാട്ടം, തുമ്പിതുള്ളും പാറ എന്നീ പ്രധാന വെള്ളച്ചാട്ടങ്ങളെ ചേർത്താണ് തുഷാരഗിരി എന്ന് വിളിക്കുന്നത്. പാറയുടെ ഏറ്റവും മുകളിൽ വെളുത്തു നുരഞ്ഞ് പതഞ്ഞു വീഴുന്ന ജലപാതമാണ് ഇതിൻ്റെ പേരിനെ അന്വർത്ഥമാക്കുന്നത്. ഇവയുടെ അടുത്തെത്താൻ ഒരൽപ്പം ശാരീരിക അധ്വാനം ആവശ്യമാണ് എന്നത് അവിടേക്ക് പോരുന്നവർ നിർബന്ധമായും മനസ്സിൽ കരുതണം. പശ്ചിമഘട്ട മലനിരകളോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന തുഷാരഗിരിയിലേക്ക് കോഴിക്കോട് നിന്നും 53 കിലോമീറ്റർ ദൂരമുണ്ട്. വനം വകുപ്പ് നൽകുന്ന പാസ് എടുത്തതിന് ശേഷമാണ് തുഷാരഗിരി വെള്ളച്ചാട്ടത്തിലേക്ക് കടക്കാൻ സാധിക്കുക. തുഷാരഗിരിയിൽ എത്തുന്ന സഞ്ചാരികളിൽ കൗതുകം നിറക്കുന്ന കാഴ്ചയാണ് 500 വർഷം പഴക്കം ചെന്ന താന്നിമുത്തശ്ശി എന്ന വൃക്ഷം. മലകൾ കയറിയിറങ്ങി കാട്ടിലൂടെയുള്ള യാത്ര ആരെയും ആകർഷിക്കും. സാഹസിക യാത്ര ഇഷ്ടപ്പെടുന്ന സഞ്ചാരികൾക്ക് ഹരം പകരുന്ന ഉല്ലാസ കേന്ദ്രമാണ് ഇവിടമെന്ന് തുഷാരഗിരി ഒരിക്കലെങ്കിലും സന്ദർശിച്ചവർ പറയും. തുഷാരഗിരിയുടെ മറ്റു സൗന്ദര്യങ്ങൾ നിങ്ങൾക്ക് വീഡിയോയിൽ തുടർന്ന് കാണാം.
അതാണ് എടുക്കണ്ടേ കൊത്താ കണ്ടില്ലപ്പോ ഇതുപോലുള്ള മറ്റു പുതിയ വീഡിയോകൾക്കായി iTraceന്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.